നമസ്കാരം. ഞങ്ങൾ വരുന്നു നിങ്ങൾക്കായി വാർത്തയുടെ പുതിയ വാതിലുകൾ തുറന്നുകൊണ്ട്. നേരിന്റെയും നേർക്കാഴ്ചയുടെയും സത്യസന്ധതയുടെയും ഡേവിഷൻ, ദി കംപ്ലീറ്റ് ന്യൂസ് ചാനൽ, യൂണിവേഴ്സ് ഓഫ് കൺസോലേഷൻ. മുൻ മിസ് കേരള ജേതാക്കളുടെ മരണം. അപകടശേഷം ഓടി ഡ്രൈവർ ഹോട്ടൽ ഉടമയെ വിളിച്ചെന്ന് കണ്ടെത്തി. മുൻ മിസ് കേരള ജേതാക്കളുടെ അപകട മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇവരുടെ കാറിനെ പിന്തുടർന്ന ഓടി കാർ ഓടിച്ചിരുന്ന സൈജു എന്നയാൾ അപകടശേഷം നമ്പർ 18 ഹോട്ടൽ ഉടമ റോയിയെ വിളിച്ചതായി കണ്ടെത്തി. ഹോട്ടൽ ഉടമ റോയിയുടെ സുഹൃത്താണ് സൈജു. അപകടത്തിന് പിന്നാലെ സൈജു ഫോർട്ട് കൊച്ചിയിലെ നമ്പർ 18 ഹോട്ടലിലെ ഉടമ റോയിയെയും ഹോട്ടലിലെ മറ്റു ജീവനക്കാരെയും വിളിച്ചതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 3 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് സൈജുവിനെ പോലീസ് വിട്ടയച്ചത്. അതേസമയം ഹോട്ടൽ ഉടമ റോയി ഒളിവിലാണ്. 16കാരെ 6 മാസത്തിനിടെ പോലീസുകാരൻ ഉൾപ്പെടെ 400 പേർ പീഡിപ്പിച്ചു. പെൺകുട്ടി ഗർഭിണി. മഹാരാഷ്ട്രയിലെ ബീഡിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ 6 മാസത്തിനിടെ 400 പേർ പീഡിപ്പിച്ചുവെന്ന് പരാതി. സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയപ്പോൾ പോലീസുകാരൻ പീഡനത്തിന് ഇരയാക്കിയതായും പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നു. 16കാരിയായ പെൺകുട്ടി 2 മാസം ഗർഭിണിയാണ്. ബാലാവകാശ കമ്മീഷന്റെ ഇടപെടലോടെയാണ് സംഭവം പുറത്തറിയുന്നത്. പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ശൈശവ വിവാഹ നിരോധനം, പോക്സോ, ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. നേരത്തെ നിരവധി തവണ സ്റ്റേഷനിലെത്തി പരാതിപ്പെട്ടിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്നും പെൺകുട്ടി ബാലാവകാശ കമ്മീഷനോട് വെളിപ്പെടുത്തിയിരുന്നു. നടിയെ ആക്രമിച്ച കേസിലെ 3ാം പ്രതിക്ക് ജാമ്യം. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിക്ക് ജാമ്യം. 3ാം പ്രതി മണികണ്ഠനാണെന്ന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. 2017 മുതൽ ഇയാൾ റിമാൻഡിലാണ്. കേസിൽ പൾസർ സുനി അടക്കം 3 പ്രതികൾ ഇപ്പോഴും റിമാൻഡിലാണ്. മുൻപ് പലതവണ മണികണ്ഠൻ അടക്കം റിമാൻഡിലുള്ള പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി നിരസിച്ചിരുന്നു. എന്നാൽ വിചാരണ നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മണികണ്ഠന് കോടതി ജാമ്യം അനുവദിച്ചത്. കനത്ത മഴ തുടരുന്നു. ശബരിമല യാത്ര ദുഷ്കരമാകും. നിരവധി റോഡുകളിൽ വെള്ളം കയറി. ഭക്തർക്ക് പ്രവേശനം അനുവദിക്കാനിരിക്കെ മഴ ശക്തമായ സാഹചര്യത്തിൽ ശബരിമലയിലേക്കുള്ള പാതകളിൽ ഗതാഗതം ദുഷ്കരമാകും. നവംബർ 16-നാണ് മണ്ഡലകാലം ആരംഭിക്കുക. കനത്ത മഴയെ തുടർന്ന് ശബരിമലയിലേക്കുള്ള പല പാതകളും തകർന്ന നിലയിലാണുള്ളത്. അച്ഛൻ കോവിലാർ പലയിടങ്ങളിലും കരകവിഞ്ഞൊഴുകുകയാണ്. മാത്രമല്ല ചെറുതോടുകളും കനാലുകളും കരകവിഞ്ഞൊഴുകുന്ന സ്ഥിതി തുടരുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ ഇടവിക്ക് പരക്കെ മഴയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാന പാതകളിലടക്കം ഗതാഗത സ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ കടക്കുക സ്ഥിതിയാണുള്ളത്. സ്വത്ത് തർക്കം. 2ാം അച്ഛനെ ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു. സ്വത്ത് തർക്കത്തെ തുടർന്ന് മുഖത്ത് ആസിഡ് ഒഴിച്ചും വെട്ടി പരിക്കേൽപ്പിച്ചും 2ാം അച്ഛൻ കൊലപ്പെടുത്താൻ ശ്രമിച്ച് ചികിത്സയിലായിരുന്ന പേരാവൂർ മണത്തണയിലെ ചേണാൽ വീട്ടിൽ ബിജു ചാക്കോ മരണപ്പെട്ടു. ഇന്ന് പുലർച്ചെ 1:30-ഓടെയാണ് കോഴിക്കോട്ടെ മിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഒക്ടോബർ 29-നാണ് ബിജു ആക്രമിക്കപ്പെട്ടത്. അന്നേ ദിവസം പുലർച്ചെ മണത്തണ ടൗണിലെ കുളത്തിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.